മഹാനായ ഇ കെ എസ് എം സാറിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് ഇത്തരം പരിപാടി സംഘടിപ്പിച്ച സംഘാടകരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. പഴയ ആളുകളുടെ സ്മരണകൾ ഇങ്ങനെ പുതുക്കി പുതുക്കി വരണം, അവരൊരിക്കലും മറന്നുപോകരുത്. മഹാന്മാരുടെയും അല്ലാത്തവരുടെയും തമ്മിലുള്ള വ്യത്യാസം, മഹാന്മാരാകുമ്പോൾ അവരെ ഓർമ്മ സ്മരണ എത്ര കാലം കഴിഞ്ഞാലും മറക്കപ്പെടുകയില്ല. മഹാന്മാരല്ലാത്ത ആളുകളാകുമ്പോൾ അവരെ സ്മരണ കുറച്ച് ദിവസം ഉണ്ടാവും, പിന്നെ കാണില്ല, പിന്നെ അവർ വിസ്മൃതിയിലായി. ആ നിലക്ക് ആ സംശയാവട്ടെ സ്മരണ ഇനിയും ഇനിയും പുതുക്കിക്കൊണ്ടിരിക്കണം. അസംസ്യാരെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ശിവസ്താദ് പറഞ്ഞതുപോലെ വളരെയേറെ മതകായുഗ്യനായ ത്യാഗിപര്യനായ വലിയൊരു മഹാനാണ്. ലോറിയിൽ കയറി പരിപാടിക്ക് പോകുന്ന സ്വഭാവമാണ്. ഒരു സ്ഥലത്ത് വിദേശത്തുകാരുടെ പ്രഭാഷണം ഉണ്ടായാൽ അതറിഞ്ഞാൽ ഒരു കാർഡ് അയച്ചാൽ മതി. അസംസ്യാർക്ക് ഇന്ന സ്ഥലത്ത് വിദഗ്ധരുടെ പ്രഭാഷണം ഉണ്ടായിട്ട് അവരെന്തല്ലോ പറഞ്ഞു പോയി. ഉടനെ അസംസ്യാർ എങ്ങനെയെങ്കിലും ലോറിയിൽ കയറിയിട്ടോ ജീപ്പിൽ കയറിയിട്ടോ ഏതെങ്കിലും വിധത്തിൽ പോകാൻ കഴിയുമോ, എത്ര കഷ്ടപ്പെട്ടാലും ആ കഷ്ടപ്പാടിന് യാതൊരു പ്രയാസവും കാണിക്കാറില്ല. വണ്ടി നല്ലതാവണം, കാറ് തന്നെ ആവണം, അങ്ങനത്തെ യാതൊരു ചിന്താഗതിയില്ല. ബസ്സിൽ അധികവും ബസ്സിലാണ് പോവുക. ബസ്സിൽ പോകുമ്പോൾ പോയി ഉറങ്ങലടിയ കോഴിക്കോട് പള്ളീൻ്റെ പാളയംപള്ളീൻ്റെ കോലായി അല്ലേ വേറെ എങ്ങനെ സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കാസംസാർ പരിപാടി കഴിഞ്ഞ് വന്നിട്ട് ഞാനെവിടുന്ന് പോയിട്ട് വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നോക്കുമ്പോൾ അസംസാർ കിടന്നുറങ്ങുന്നു. എവിടെയോ പരിപാടി കഴിഞ്ഞ് വന്നാണ് വണ്ടി കുറേ സമയമുണ്ട്, ആ വണ്ടി വരുമ്പോഴേ കടക്കിടന്നുറങ്ങുകയാണ്. അങ്ങനെ യാതൊരു ജാഡിയുമില്ലാതെ ത്യാഗത്തിൻ്റെ പ്രതീകമായി ഇഖ്ലാസിൻ്റെ പ്രതീകമെന്ന് പറഞ്ഞാൽ പോലെ അതിൻ്റെ വലിയ പദം എന്താ പറയാൻ അറിയൂട. മഹാനായ അസംസ്യാർ ഇഖ്ലാസ് അന്യായിരുന്നു എന്ന് പറയാം. അതുപോലെ വിനയം വല്ലാതെ വിനയമാണ്. ഞാൻ ഓർക്കുന്നു, ഞാൻ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ ജുമാഅത്ത് പള്ളിയിൽ മുദ്രസായ കാലത്ത് അന്ന് ഞാൻ കണ്ണൂർ ജില്ലാ ജമിയത്തുൽ മുസ്ലിമീന്റെ പ്രസിഡന്റാണ്. അപ്പം ഞങ്ങളൊരു തീരുമാനമുണ്ടായിരുന്നു, കാഞ്ഞങ്ങാട് നൂറ് മഹലിൽ ഒരു മുഅല്ലിം കൺവെൻഷൻ ജില്ലാ മുഅല്ലിം പഠന ക്ലാസ് സംഘടിപ്പിക്കാൻ. അങ്ങനെ അസംസ്യാരായ ക്ഷണിക്കാൻ എന്നെയാണ് അധികാരപ്പെടുത്തിയത്. ആ ഇടക്ക് ഇരിട്ടിയിലൊരു പരിപാടി, ഞാനും അതിലുണ്ടായിരുന്നു ഒരു ക്ലാസ് ഇരിട്ടിയിൽ. ആ ഇരിട്ടിയിലെ ക്ലാസ് കഴിഞ്ഞിട്ട് അസംസ്യാരും മറ്റുള്ള ആളുകളൊക്കെ ഉറങ്ങാൻ വന്നത് മട്ടന്നൂർ പള്ളിയിലാണ്. അവിടെ സൗകര്യം ചെയ്തു, അതിന് ഭാരവാഹികൾ ഞാൻ അടുത്ത മുതൽ സന്നദ്ധർക്ക് പ്രത്യേകിച്ചു. അപ്പോൾ ആ ഇരിട്ടിയിൽ വന്ന് മറ്റുള്ളവരിൽ വന്ന് ഉള്ള സമയത്ത് ഞാൻ വിഷയം പറഞ്ഞു, നമുക്ക് ഇത്രാം തീയതി കാഞ്ഞങ്ങാട് നൂറ് മഹലിൽ ഒരു മാലിന്യങ്ങളുടെ ക്യാമ്പുണ്ട്, അതിൽ സുന്നത്തെ മാത്തിൻ്റെ ക്ലാസ് എടുക്കേണ്ടത് നിങ്ങളാണ്, എന്തായാലും വരണം എന്ന് പറഞ്ഞു നോക്കുമ്പോൾ ഒരു കൊല്ലാരംഭത്തിൽ ഡയറി പുതിയ കിട്ടിയിട്ടില്ല, പുതിയ ഡയറി വാങ്ങിയിട്ടില്ല. അപ്പം ഞാൻ ഒരു കുട്ടിയെ അയച്ച് ടൗണിൽ അയച്ച് പുതിയ പുതിയ ഡയറി വാങ്ങി. ആ ഡയറി വാങ്ങിയിട്ട് കൊണ്ടുപോയി കൊടുത്തു, അതാ ഡയറിയിലാണ് ഇത് എഴുതണം, എന്നാൽ നിങ്ങൾ തന്നെ എഴുതിക്കൊന്നു പറഞ്ഞു. ഞാൻ തന്നെ എൻ്റെ കൈസ്വരം കൊണ്ട് അതിൽ ഡേറ്റ് എഴുതി, കാഞ്ഞങ്ങാട് നൂറ് മഹൽ മാലിന്യം ക്യാമ്പ് വിഷയം തൗഹീദ് തുരത്തിയമ്മ ഏതിരി ഞാൻ കാണിച്ചു കൊടുത്തു. ആ ഇൻഷാല്ലാ ഞാൻ അങ്ങനെ ഒരു വൈകുന്നേരം ആരംഭിച്ചിട്ട് പിറ്റേന്ന് രാത്രി സമയവെക്കുന്ന പരിപാടിയാണ്. ഉച്ചൻ്റെ മുമ്പ് 11 മണിക്കാണ് അസംസ്യയുടെ ക്ലാസ്. ഒരു 9:30 അസംസ്യയെ കാണുന്നപ്പോൾ ഞാനെന്താക്കി ഒന്ന് വിളിച്ച് ഫോണിൽ, അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഫോണൊന്നുമില്ല, ഞാൻ പുറത്ത് ടൗണിൽ പോയിട്ട് ഏതോ കടയിൽ പോയിട്ട് അസംസ്യയുടെ പള്ളിയിൽ അന്ന് കാസർഗോഡ് ആദ്യമാണ്, കാസർഗോഡ് പള്ളിയിൽ ഫോണുണ്ട്, ആ പള്ളിയിലെ ഫോണിൽ വിളിച്ച്, എന്ത് പരിപാടി എനിക്ക് ഓർമ്മയില്ലല്ലോ. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയുള്ളൂ സാറേ, ഞാൻ മട്ടന്നൂരെ പള്ളിയിൽ നിന്ന് അങ്ങാടിയിൽ നിന്ന് ഡയറി പുതിയ ഡയറി വാങ്ങിച്ചിട്ട് ഞാൻ തന്നെ എഴുതിയതല്ലേ, ആ ഡയറി നിങ്ങൾ കീസുകളിലൊന്നും എടുത്തു നോക്കുന്നു. ഞാൻ അന്ന് ഞാനങ്ങനെ പെരുമാറുള്ളൂ, ഞാനന്ന് വലിയ മഹാനാണെങ്കിലും ഞാൻ അവരോടൊക്കെ
അങ്ങനെ ഞാൻ പെരുമാറല്ലോ, എത്ര വലിയ രോഗിയാണ്. വളരെക്കാലം മസമുസയുടെ കൂടെ സഹപ്രവർത്തനായി സേവനം ചെയ്യാൻ കഴിഞ്ഞത് ഞാൻ വലിയ ഭാഗ്യമായി കാണുന്നു. അള്ളാഹു കബൂൽ ചെയ്യും മാറാവട്ടെ. അപ്പൊ അങ്ങനെ സംസാരിക്കരുത്. അങ്ങനെ പറഞ്ഞ് എന്ന് പറഞ്ഞ് മൂപ്പറെ ഫോണോട് വെച്ചു. ഞാനിങ്ങനെ ചിന്തിച്ച് സഹപ്രവർത്തനോട് പറഞ്ഞു, എന്താ നമ്മൾ ചെയ്യാം, മൂപ്പറക്ക് അന്ന് ഓർമ്മയില്ലാലും എന്ന് പറഞ്ഞ് നമ്മള് പറഞ്ഞു നിങ്ങൾ ആക്കാം, ക്ലാസ് കൊടുക്കാൻ പറ്റിയാൾ പറയാൻ പലരും ഉണ്ട്, അസുഖിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ബാക്കി വരാന്നുകൊണ്ടിരിക്കും. കൃത്യം 11 മണിക്ക് ഹസമുസയായി ഒരു ടാക്സി പിടിച്ച് എത്തുന്നു. ടാക്സി പിടിച്ച് വരണമെന്നോ അല്ല കൂട്ടാൻ വരുമെന്നോ ഒന്നും പറഞ്ഞില്ല. ആ വിഷയം പറഞ്ഞ് ഫോണാണ് വെച്ചു. കൃത്യം 11 മണിക്ക് ഒരു ടാക്സ് കാസർഗോഡ് നിന്ന് ഒരു ടാക്സി പിടിച്ച് റെഡി സമയത്ത് ഹസമുസയുടെ വെച്ചു. സുന്ദരമായിട്ട് ക്ലാസ് എടുത്തു. അപ്പം വന്ന ടാക്സിക്ക് വണ്ടി പൈസ കൊടുക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടും സമ്മതിച്ചില്ല. ഇന്നത്തെ പൈസ ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെയാ പറയാൻ പറ്റൂ. കാരണം എൻ്റെ തക്സീറാണ്, എൻ്റെ ഓർമ്മ കുറവാണ്. നിങ്ങളന്ന് ഡയറി വാങ്ങി തന്ന എഴുതി തന്ന പരിപാടി ഞാൻ മറക്കാൻ പാടില്ലല്ലോ. ഞാനത് മറന്നത് എൻ്റെ തക്സീറാണ്. അതുകൊണ്ട് അതിൻ്റെ തക്സീറിൻ്റെ ഫൈനെന്താ, അതിൻ്റെ പൈസ ഞാൻ കൊടുക്കും. ആ വണ്ടിയിൽ കൊന്നിട്ട് പരമാവധി ഞാൻ ശ്രമിച്ചു, അവിടെ നേതാക്കന്മാർ ശ്രമിച്ചു, എല്ലാവരും ശ്രമിച്ചിട്ടും ആ വണ്ടി പൈസ വാങ്ങാൻ സംഭവിച്ചു. അത്ര ആത്മാർത്ഥമുള്ള, അത്ര സംസ്ഥാനത്തോട് കൂടുതലുള്ള വലിയൊരു മഹാനായിരുന്നു മസമുസയാർ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഏതായാലും മസമുസയാർ കാണിച്ച പാത അതാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ പാത മുറുകെ പിടിച്ചുകൊണ്ട് ആയിരിക്കണം നമ്മുടെ എല്ലാവരുടെയും യാത്ര. ഈ പാതയിൽ നിന്ന് ആരും ഒരു അണുവലവ് വെയിച്ചൊലിച്ച് പോകരുത് ഉപദേശിക്കുവാനാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. ഇൻഷാല്ലാ എങ്കിൽ നമുക്ക് വിജയം സുനിശ്ചിതമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. വാഹുറു ദേവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ രക്ഷിതാവേ, ഒരു നിമിഷം. നമ്മുടെ മക്കൾക്ക് മികച്ച മദ്രസാ വിദ്യാഭ്യാസം നൽകൽ നമ്മുടെ കടമയാണല്ലോ. നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഇരു സമസ്തകളുടെയും സിലബസ് പ്രകാരം നിങ്ങളുടെ കുട്ടിയെ മനസ്സിലാക്കി വളരെ ഫലപ്രദമായി ഓൺലൈൻ മദ്രസ ട്യൂഷൻ നൽകുന്നു. CMM മദ്രസ ട്യൂഷൻ ലോകത്ത് എവിടെ നിന്നും എപ്പോഴും. സൈക്കോളജിക്കൽ മെത്തഡുകളിലൂടെ സൗഹൃദപരമായ അധ്യാപന രീതി, തജ്വീദ് ട്രെയിനിങ്ങിൽ പ്രാവീണ്യം നേടിയ ടീച്ചേഴ്സിന്റെ ഖുർആൻ പരിശീലനം, കുട്ടികളിൽ ധാർമ്മിക മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ പ്രത്യേക പരിശീലനം, എല്ലാ മാസവും എക്സാം നടത്തി നിലവാരമുള്ള പഠനം ഉറപ്പുവരുത്തുന്നു. കൂടാതെ എക്സാം ഓറിയന്റഡ് റിവിഷൻ ഡെസ്ക്, മോഡൽ എക്സാം, റെമഡിയൽ ക്ലാസുകൾ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, രക്ഷിതാക്കൾക്ക് പാരന്റിംഗ് ക്ലാസുകൾ, ക്വാളിറ്റി എഡ്യൂക്കേഷൻ, സിസ്റ്റമാറ്റിക് കരിക്കുലം. ഇന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. CMM നോളജ് വേൾഡ് പ്രൈവറ്റ് ലിമിറ്റഡ്.